പ്രൈസ് ലോർഡ്. 43 സങ്കീർത്തനം 3 വാക്യം. നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരണമേ, അവ എന്നെ നടത്തുമാറാകട്ടെ. നിന്റെ വിശുദ്ധ പർവ്വതത്തിലേക്കും തിരുനിവാസത്തിലേക്കും അവ എന്നെ എത്തിക്കുമാറാകട്ടെ. പ്രൈസ് ലോർഡ്. അനുഗ്രഹിക്കപ്പെട്ട നല്ല വചനത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം സങ്കീർത്തനക്കാരൻ വളരെ വേദനയോടെ അനുഭവിച്ച പ്രതികൂലത്തിൻ്റെ നടുവിൽ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥ 1 വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. വഞ്ചനയും അനീതിയുള്ള മനുഷ്യർ, തന്നെയുമല്ല ഉപദ്രവിച്ച ശത്രുക്കൾ, വേദനിപ്പിക്കുന്ന അവസ്ഥകൾ, ദുഃഖിച്ച് നടക്കേണ്ട ആ സാഹചര്യം, ഇതൊക്കെ അനുഭവിക്കുമ്പോൾ എന്ത് ചെയ്യണം എന്ന് എത്തും പിടിയില്ലാതെ അനേകർ യാത്ര ചെയ്യുന്ന സാഹചര്യത്തിൽ സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുക, ദൈവമേ പ്രകാശവും സത്യവും അയച്ചു തരണമേ. പ്രൈസ് ദി ലോർഡ്. അവ എന്നെ നടത്തുമാറാകട്ടെ എന്ന് പറഞ്ഞാൽ ശത്രുവിൻ്റെ ഉപദ്രവം ഹേതുവായി ദുഃഖിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ് ഈ സങ്കീർത്തനക്കാരനെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. വഞ്ചനയും അനീതിയുമുള്ളവരിൽ നിന്ന് നേരിട്ട തിക്ത അനുഭവങ്ങൾ അവനെ നിരാശനാക്കി തീർത്തിരിക്കുന്ന അനുഭവങ്ങളുണ്ട്. അതിൻ്റെ നടുവിൽ താൻ പ്രാർത്ഥിച്ച് ആഗ്രഹിക്കുക ദൈവത്തിൽ നിന്ന് ഒരു മറുപടി വേണമെന്ന്. എന്നാൽ അതിനനുസരിച്ച് ഒരു മറുപടി ലഭിക്കുന്നില്ല. അവൻ്റെ ആത്മാവ് വിഷാദിച്ച് ഞരങ്ങിക്കൊണ്ടിരിക്കുക. അതിൻ്റെ നടുവിൽ സ്തോത്രം, ശത്രു അനങ്ങാതിരിക്കുകയല്ല, വീണ്ടും വീണ്ടും വേദനിപ്പിച്ചു കൊണ്ടിരിക്കുക. അവൻ ചോദിക്കുന്നത് നിന്റെ ദൈവം എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ്റെ ഭക്തിയെ വെല്ലുവിളിക്കുകയും അവനെ നിന്ദിക്കുകയും ചെയ്യുന്ന അനുഭവമാണ് നാം ഇവിടെ കാണുന്നത്. ഈ ഒരവസ്ഥയിൽ ദൈവത്തിൻ്റെ മുഖപ്രകാശ രക്ഷയായ ആ പ്രത്യാശ വ്യക്തിയല്ലാതെ മറ്റൊരു പോംവഴിയില്ലെന്ന് തൻ്റെ ഹൃദയം തന്നിൽ ഉപദേശിക്കുന്നതാണ്. അതായത് പ്രതികൂല സാഹചര്യങ്ങളുടെ മധ്യത്തിലും കൂരിൽ താഴ്വരയുടെ അവസ്ഥയിലും പ്രൈസ് ദി ലോർഡ്, ലോകത്തിന് നൽകുവാൻ കഴിയാത്ത സന്തോഷവും സമാധാനവും എങ്ങനെ കണ്ടെത്താമെന്നാണ് ഈ സങ്കീർത്തനക്കാരൻ നമ്മെ ഉപദേശിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, സങ്കീർത്തനക്കാരൻ പറയുന്നത് ദൈവത്തെ നോക്കി ധ്യാനിക്കുക, ദൈവസന്നിധിയിൽ മുട്ടുമടക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക, നമ്മുടെ ഹൃദയത്തിൻ്റെ നിനവുകളെ ദൂരത്ത് നിന്നറിയുന്ന സ്വർഗം അവിടുന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ധൈര്യപ്പെടാൻ തക്കവണ്ണമാണ് ഈ സങ്കീർത്തന ഭാഗം രാവിലെ സമയം നമ്മെ ഓർപ്പിക്കുന്നത്. ആമേൻ. കൂരിൽ താഴ്വരയാണ് അവൻ കാണുന്നതെങ്കിലും ദൈവം തൻ്റെ പ്രകാശവും സത്യവും അയച്ച് അവനെ നടത്തണമെന്ന് ദൈവത്തിൻ്റെ തിരുനിവാസത്തിലേക്ക്, അതല്ലെങ്കിൽ ദൈവസന്നിധിയിലേക്ക് അവനെ നയിക്കണമെന്ന് അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവസന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയും അവൻ്റെ വലത്തുഭാഗത്തൊന്നും പ്രമോദങ്ങളും ഉണ്ടെന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ രാവിലെ സമയം നിരാശപ്പെട്ടു പോകാതെ വിഷയങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ വേൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒന്ന് പ്രാർത്ഥിച്ച് വചനം ധ്യാനിച്ച് ഈ രാവിലെ സമയം ഒന്ന് തുടങ്ങി വച്ചാൽ നമ്മെ മാനിക്കാൻ തക്കവണ്ണം ഈ ദൈവ സാന്നിധ്യം ഇറങ്ങി വരുമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ആകയാൽ ഈ രാവിലെ സമയം നമ്മുടെ വിഷയങ്ങളിൽ പതറാതെ, ഭാരപ്പെട്ടു പോകാതെ, നിരാശപ്പെട്ടു പോകാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഭക്തന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ കരം കുറുകിയിട്ടില്ല. ഹല്ലേലൂയ. ആകയാൽ ആ കർത്താവിൽ നമുക്ക് ആശ്രയം വയ്ക്കാം. ഈ പ്രഭാതം നമുക്കൊരനുഗ്രഹമായി തീരട്ടെ.
ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തോത്രം. അങ്ങയുടെ പുണ്യപാദപീഠത്തിങ്കിലേക്ക് രാവിലെ സമയം കടന്നു വരുവാൻ സ്വർഗം അവിടുന്ന് ഇടയാക്കിയതിനാൽ നന്ദി. പ്രത്യാശയോടെ മുന്നേറുവാൻ തക്കവണ്ണം കർത്താവ് കൃപ ചെയ്യണം. മഹത്വമെല്ലാം അപ്പച്ചന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.